ദൈവത്തിന് സ്തുതി. എം ജെ ടി വി സഭാ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി പാക് ജീസസ് യൂത്ത്. ഇന്ത്യ പാകിസ്ഥാൻ രാജ്യങ്ങൾക്കിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാനുള്ള നിയോഗവുമായി പാകിസ്ഥാനിലെ ക്രിസ്ത്യൻ യുവജന പ്രസ്ഥാനമായ ജീസസ് യൂത്ത്. പ്രേ, ലവ്, ഫാസ്റ്റ് ഫോർ പീസ് എന്ന പേരിലുള്ള പ്രചാരണ പരിപാടിയാണ് സംഘടന ആരംഭിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് പാകിസ്ഥാനി ക്രൈസ്തവ യുവജനങ്ങളാണ് പ്രചാരണത്തിൻ്റെ ഭാഗമായി പ്രാർത്ഥനയിലും ഉപവാസത്തിലും പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ അവസാനിക്കുന്നതിനും സമാധാനം സംജാതമാക്കുന്നതിനും നോമ്പുകാലം മുഴുവനും ഉപവാസ പ്രാർത്ഥന നടത്തിയിരുന്നു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കൂ എന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷ ഭാഗമാണ് പ്രേ, ലവ്, ഫാസ്റ്റ് ഫോർ പീസിൻ്റെ മുഖ്യ പ്രമേയം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് തങ്ങളുടെ ദൗത്യമെന്ന് ജീസസ് യൂത്ത് പാകിസ്ഥാനിലെ കോർഡിനേറ്ററായ അയ്യാസ് ഗുൾസാർ പറഞ്ഞു. യുദ്ധം ഒഴിവാക്കുന്നതിനായി നോമ്പുകാലം മുഴുവൻ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തുവെന്നും കറാച്ചി രൂപതയുടെ യൂത്ത് പാസ്റ്ററലിൻ്റെ ചുമതലയുള്ള ഫാദർ മാരിയോ റോഡ്രിഗസ് അറിയിച്ചു. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ലെന്നും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ വരും നൂറ്റാണ്ടുകളിലും പ്രകടമാകുമെന്നും അദ്ദേഹം അറിയിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കുവാൻ മുൻകൈയെടുക്കുന്ന എല്ലാവർക്കും പാകിസ്ഥാൻ മെത്രാൻ സമിതിയുടെ പിന്തുണ ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്തകളിൽ പുതുവെളിച്ചം പകരാൻ ഷെക്കീന ചാനൽ. സത്യത്തിന്റെ സാക്ഷ്യവുമായി വാർത്തകളിൽ പുതുവെളിച്ചം പകരാൻ ഷെക്കീന. ദൈവകരുണയുടെ ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ചാനലിന് ദീപം തെളിച്ചു. മൂല്യങ്ങളിൽ അടിയുറച്ചുള്ള മാധ്യമ പ്രവർത്തനമാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമെന്നും ഉന്നതവും ഉദാത്തവുമായ ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന ചാനലാണ് ഷെക്കീന ടെലിവിഷൻ എന്നും കർദിനാൾ പറഞ്ഞു. സുപ്രീം കോടതി റിട്ടയർഡ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഷെക്കീന ടെലിവിഷന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ഫരീദാബാദ് ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര ടെലിവിഷന്റെ ലോഗോ ആനിമേഷനും ലോഗോയുടെ പശ്ചാത്തല സംഗീതവും പ്രകാശനം ചെയ്തു. ഷെക്കീന ഓൺലൈൻ ന്യൂസ് പോർട്ടൽ സ്വിച്ച് ഓൺ കർമ്മം ശംഷബാദ് രൂപതയുടെ പ്രഥമ ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നിർവഹിച്ചു. തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, തലശ്ശേരി അതിരൂപത സഹായമെത്രാൻമാർ ജോസഫ് പാംബ്ലാനി ഉൾപ്പെടെ നിരവധി ബിഷപ്പുമാരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സന്നിഹിതരായിരുന്നു. ലാഭേച്ഛ ഇല്ലാതെ ആരംഭിക്കുന്ന ഈ വാർത്താ ചാനൽ വാണിജ്യ പരസ്യങ്ങൾ സംരക്ഷണം ചെയ്യില്ല. ഇതിന്റെ പൂർണ്ണമായ മുതൽ മുടക്കും തുടർ ചെലവും ജനങ്ങളുടെ കൂട്ടായ്മയിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഷെക്കീന ടെലിവിഷന് പ്രത്യേക ദൗത്യമുണ്ടെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ മാധ്യമ സംരംഭത്തിന് തുടക്കമിട്ടതെന്നും മാനേജിംഗ് ഡയറക്ടർ സന്തോഷ് കരുമാത്ര പറഞ്ഞു. വാർത്തയുടെ മൂല്യത്തിനാകും ഷെക്കീന ടെലിവിഷൻ പരിഗണന നൽകുക. പ്രേക്ഷകന് ഉപകാരപ്രദമല്ലാത്തത് ഒന്നും ചാനലിൽ ഉണ്ടാകില്ലെന്ന് ചീഫ് ന്യൂസ് ഡയറക്ടർ ഇഗ്നേഷ്യസ് ഗോൺസാൽവസ് വ്യക്തമാക്കി. ആദ്യ കാലഘട്ടത്തിൽ പ്രൈം ടൈമിൽ ഏതാനും മണിക്കൂറുകൾ നീളുന്ന സംരക്ഷണമാണ് ഉണ്ടാകുക. 3 മാസത്തിനുള്ളിൽ വാർത്തകളും വാർത്താധിഷ്ഠിത പ്രോഗ്രാമുകളും ആത്മീയ പ്രോഗ്രാമുകളും അടക്കം മുഴുവൻ സമയം സംരക്ഷണം ആരംഭിക്കും. തൃശൂരിലെ താളിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചാനലിന്റെ ചീഫ് പേട്രൺ തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്താണ്. ഭാരത കത്തോലിക്ക സഭയിലെ 3ാം മിഷൻ കോൺഗ്രസ് മെയ് 1 മുതൽ. ഭാരത കത്തോലിക്ക സഭയിലെ 3 റീത്തുകളുടെയും പങ്കാളിത്തത്തോടെ ഫിയാത്ത് മിഷന്റെ നേതൃത്വത്തിലുള്ള ഗ്രേറ്റ് ഗ്യാദറിംഗ് ഓഫ് മിഷന്റെ 3ാം മിഷൻ കോൺഗ്രസ് മെയ് 1 മുതൽ 5 വരെ നെടുമ്പാശ്ശേരി സിയാൽ ഗോൾഫ് കോഴ്സ് സെന്ററിൽ നടക്കും. മിഷനെ അറിയുക, സ്നേഹിക്കുക, വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മിഷൻ കോൺഗ്രസ് നടത്തുന്നത്. മിഷൻ മേഖലകളെയും പ്രവർത്തനങ്ങളെയും പരിചയപ്പെടുത്തുന്ന മിഷൻ എക്സിബിഷൻ, മിഷനുമായി ബന്ധപ്പെട്ട വിവിധ മിഷൻ ഗ്യാദറിങ്ങുകൾ, മിഷൻ ധ്യാനം എന്നിവ മിഷൻ കോൺഗ്രസിൽ നടക്കും. മെയ് 1 രാവിലെ 10 ദിവ്യബലിക്ക് ശേഷം KCBC പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം ഉദ്ഘാടനം ചെയ്യും. പ്രധാന ആകർഷണമായ മിഷൻ എക്സിബിഷൻ 4 വരെ ദിവസവും രാവിലെ 10 മുതൽ രാത്രി 8 വരെയാണ്. 5 ഉച്ചകഴിഞ്ഞ് 2 ദിവ്യബലിയോടും അഭിഷേക പ്രാർത്ഥനയോടും കൂടി എക്സിബിഷൻ സമാപിക്കും. മിഷണറിമാർ ഒരുക്കുന്ന 100 സ്റ്റാളുകളിൽ മിഷൻ മേഖലകളുമായി നേരിട്ട് സംവദിക്കാനുള്ള അവസരവും ലഭിക്കും. കേരളത്തിനകത്തും പുറത്തും നിന്ന് നിരവധി മെത്രാന്മാർ പങ്കെടുക്കുന്ന മിഷൻ കോൺഗ്രസിൽ ഇക്കുറി വിദേശത്തു നിന്നുള്ള മെത്രാന്മാരും പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതോടെ വാർത്തകൾ സമാപിച്ചു. ദൈവത്തിന് സ്തുതി.